വിശ്വാസികൾ നമ്മെ രക്ഷിപ്പാൻ ഹോറേബിൻ ജ്വാലയതിൽ ദർശിപ്പിച്ചൊരഗോചരനാം പൈതലിനെ കീർത്തിച്ചിടാം. അതു പാർത്താൻ അത്ഭുത കന്യാസൂചനയാം തന്മൂലം സ്തുതി സതതം നമ്മൾ കർപ്പിക്കാം. ലോകത്യാഗികളാം ശ്ലീഹന്മാർ വിജയായുധമായി മശിഹായേ നിത്യമണിഞ്ഞംഗം വെട്ടി കണ്ടാലും നമ്മൾക്കെല്ലാം അവരിപ്പോൾ അത്യുന്നതനാം കോട്ടകളാം. തന്മൂലം സ്തുതി സതതം നമ്മൾ കർപ്പിക്കാം. കാരുണ്യക്കടല കർത്താവേ നിൻ ശരണമതിൽ നിദ്രിതരാ ദാസന്മാരെ അനവരതം മോദിക്കും ശുദ്ധന്മാർ തൻ ഭവനത്തിൽ ശോഭനമാം കൂടാരത്തിൽ പാപിച്ചേ കീടണമേ മേന്മേലാശ്വാസം. പാവനപുത്രൻ തൻ പ്രേക്ഷകനാ താതൻ താൻ സ്തുത്യൻ വിശ്വാസം പൂണ്ടോർ നാം രക്ഷിതരാവാൻ നിർമ്മലമാമുദരം തന്നിൽ നിർമ്മലമായി വന്നധിവാസം ചെയ്തതിനാൽ ആത്മജനെ അനിശം നാം കീർത്തിച്ചിടേ.